Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. ഹരേ കൃഷ്ണ. സുശ്രീരാധ ഗോവിന്ദ ബാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാഗവതങ്ങൾ സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യാനനാശനാശലാകേ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ ശ്രീരൂപഗതാമഹ്യം ദാതി സുഖദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രീ. വാഞ്ചാകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ച പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം വരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദിന്യായ കൃഷ്ണപ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണചൈതന്യ നാമ്നേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ. ശ്രീ പ്രഭുപാദ് की जय, गुरु महाराज की जय. निताय गौर प्रेमानंदे. हरे बोल. हरे कृष्ण. മദേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 25-ാം അധ്യായം ശ്ലോകം 31. ഇപ്പോ അവസാനമായിട്ട് രുദ്രഗീതാണ് ഞാൻ എടുത്തോണ്ടിരുന്നല്ലേ. അപ്പൊ അവിടുന്ന് ചെറിയൊരു അത്യാവശ്യമായി, അപ്പൊ അങ്ങനെ പോയതാണ്. ഓക്കെ, ഇത് പുതിയൊരു ചാപ്റ്റർ ആണ് അല്ലെ. മാതാജി അതിന്റെ മുന്നത്തെ ഭാഗങ്ങളൊക്കെ ഗണത്തിൽ മാതാജി എടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പൊ 30 വരെയുള്ള ശ്ലോകങ്ങൾ മാതാജി എടുത്തു. 31-ാമത്തെ ശ്ലോകം നമുക്കിന്ന് നോക്കാം. പുരഞ്ജന രാജാവിന്റെ സവിശേഷതകളുടെ വിവരണം എന്നുള്ള അധ്യായം. അപ്പൊ 31-ാമത്തെ ശ്ലോകം.
ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാലോ മതി. ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. നെറ്റ്വർക്കിന്റെ പ്രശ്നം. സ്ക്രീനിൽ കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ. ഹരേ കൃഷ്ണ. അത് ഷെയർ ആവുന്നുണ്ട്, പക്ഷെ നെക്സ്റ്റ് സ്ലൈഡ് വരുന്നില്ല. ടെക്നിക്കലായിട്ട്. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ. ഓക്കെ, 31 ശ്ലോകം 2 പേജിലായിട്ടാണ് ഉള്ളത്. നമോ ഭഗവതേ വാസുദേവായ. തദാനനം സുധാരലോചനം വ്യാലം വിനീലാളകവൃന്ദസംയുതം ഉന്നേയമേ ദർശയവൽഗുവാചകം യത്പ്രീഡയാനാഭിമുഖം ശുചിസ്മിതേ. തദാനനം സുധാരലോചനം വ്യാലം വിനീലാളകവൃന്ദസംവൃതം ഉന്നീയമേ ദർശയവൽഗുവാചകം യത്പ്രീഡയാനാഭിമുഖം ശുചിസ്മിതേ. 32ാമത്തെ ശ്ലോകം കൂടി നോക്കാം നമുക്ക്. ഇത് 2 പേജിലാണുള്ളത്. അത് ചൊല്ലാം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. 32ാമത്തെ ശ്ലോകം നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദോ വാച ഇത്തം പുരഞ്ജനം നാരി യാജമാനമധീരവത്
അഭ്യനന്ദതം വീരം ഹസന്തി വീരമോഹിത. നാരദോവാച ഇത്തം പുരഞ്ജനം നാരി യാജമാനാമധീരവത്. അഭ്യനന്ദതം വീരം ഹസന്തി വീരമോഹിത. ഓക്കെ, നമുക്ക് ഈ ശ്ലോകം എല്ലാം ചൊല്ലാം. 31ാമത്തെ 2 പേജിലായത് എന്താണ് എന്തോ ടെക്നിക്കലായിട്ടുള്ള പ്രശ്നം ഉണ്ടായിരിക്കും. അത് സൈഡായി അതിൽ ഷെയർ ചേഞ്ച് ആക്കാനും പറ്റുന്നില്ല. ഓക്കെ, അതുകൊണ്ടാണ്. ഓക്കെ, നമുക്ക് ഈ 32ാമത്തെ ശ്ലോകം എല്ലാം ചൊല്ലാം. ഓരോരാളായിട്ട് പിന്നീട് ചൊല്ലിക്കൊള്ളും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. നാരദ ഉവാച ഇത്തം പുരഞ്ജനം നാരി യാജമാനാമധീരവത്. അഭ്യനന്ദതം വീരം ഹസന്തി വീരമോഹിത. നാരദ ഉവാച ഇത്തം പുരഞ്ജനം നാരി യജമാനാമധീരവത്. അഭ്യനന്ദതം വീരം ഹസന്തി വീരമോഹിതം. ഹരേ കൃഷ്ണ. ഇത് 32 കഴിഞ്ഞിട്ട് 33 എനിക്ക് തോന്നുന്നത് എടുക്കേണ്ടത്. എന്താ 31 32 ഒന്നാലും അടുത്തുണ്ടെന്ന് തോന്നുന്നു പ്രഭുജി. ഇതെയാ? 33 ഞാൻ ഇവിടെ മാർക്ക് ചെയ്തു. ഇതൊക്കെ ഇന്നലെ നാരദോ വാച പറഞ്ഞതൊക്കെ ഓക്കെ, മാതാജിനോട് തന്നെ ചോദിക്കാം. ഇപ്പൊ വായിക്കുമ്പോഴാണ് ഓർക്കുന്നത്. 33ആണോ മാതാജി? അതെ അതെ, 33 എടുക്കേണ്ടത്. ഓക്കെ, അത് മാതാജി പറഞ്ഞത് തെറ്റിപ്പോയിട്ടാണ്. ഓക്കെ, എടുത്ത് 31 എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ 31 എടുത്താണ്. കുഴപ്പമില്ല, സാരല്ല. ഓക്കെ, 31 32 നമുക്ക് അങ്ങനെ ഇടാവുന്നതാണ്. അപ്പൊ അതെടുത്തത് കൊണ്ട് തന്നെ 33ാമത്തെ ശ്ലോകം എന്താണ് നമുക്ക് നോക്കാം. ഓക്കെ, ഓക്കെ, 33ാമത്തത്. ഇപ്പൊ കാണാലോ 33ാമത്തെ ശ്ലോകം. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ സോറി, അത് ആ ഒരു മാതാജിയുടെ തെറ്റിപ്പോയിട്ടാണ്. അത് 33ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിദാമവയം സമ്യ കർത്താരം പുരുഷർഷഭ. ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. നമോ ഭഗവതേ വാസുദേവായ. നാവിദാമവയം സമ്യക് കർത്താരം പുരുഷർഷഭ. ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. നാവിദാമവയം സമ്യക് കർത്താരം പുരുഷർഷഭ. ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഞാനിങ്ങനെ 31ാമത്തെ ശ്ലോകം 2 പേജിലൊക്കെ ആയിട്ട് അങ്ങനെ ചൊല്ലിക്കുന്നൊക്കെ വരും. ഓക്കെ, അപ്പൊ 33ാമത്തെ ശ്ലോകം നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ. നാവിതാമവയം സമ്യക് കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. നാവിതാമവയം സമ്യക് കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ. ഓക്കെ, ഓരോരാളായിട്ട് ചൊല്ലിക്കോളൂ. മാലതി ശ്യാമ ദേവിദാസ് മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഓക്കെ, മാതാജി പറഞ്ഞതിന് നന്ദി മാതാജി. മാതാജി ഓർത്ത് പറഞ്ഞു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിദാമ വയം സമ്യക് കർത്താരം പുരുഷഋഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ യത്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിദാമ വയം സൗമ്യ കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, സുവർണപ്രഭ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിദാമ വയം സമ്യക് കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ന വിദാമ വയം സമ്യക് കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ശരി. നമോ ഭഗവതേ വാസുദേവായ. ന വിദാമ വയം സമ്യക് കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധുസിക്ക മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ന വിദാമ വയം സമ്യക് കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. അൺമ്യൂട്ട് ചെയ്തോളൂ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിദാമ വയം സമ്യ കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം ഹരേ നമോ ഭഗവതേ വാസുദേവായ. ന വിദാമ വയം സമ്യം കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിദാമ വയം സമ്യക് കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബിക കേശവി ദേവിദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിദാമ വയം സമ്യക് കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രതി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ അൺമ്യൂട്ട് ചെയ്തോളൂ. പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ന വിദാമ വയം സമ്യക് കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ മാതാജി. അനുപ്രതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. നവിതാമ വയം സമ്യക് കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ധനലക്ഷ്മി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. നവിതാമ വയം സമ്യക് കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അദ്വൈത് ആരായിരുന്നു ഇത്? അദ്വൈത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, ഞാനാണ് വത്സലയാണ്. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാവിധാമ വയം സമ്യക് കർത്താരം പുരുഷർഷഭ ആത്മനശ്ച കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. വത്സല ഷാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാവിധാമ വയം സമ്യക് കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഓം ഹരേ നമോ ഭഗവതേ വാസുദേവായ. നവിതാമ വയം സമ്യക് കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നവിതാമം വയം സമ്യം കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിദാമ വയം സമ്യക് കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി കൃഷ്ണ ദേവദാസി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാവിധാമ വയം സമ്യക് കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ ശുഭസന ദേവദാസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നവിതാമ വയം സമ്യക് കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമശ്ച യത്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാവിധാമ വയം സൗമ്യ കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിദാമ വയം സമ്യക് കർത്താരം പുരുഷർഷഭ ആത്മനഞ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മഞ്ജു മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. നവിധാമ വയം സമ്യക് കർത്താരം പുരുഷ ഋഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാരായണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. നവിധാമ വയം സമ്യക് കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിദാമ വയം സമ്യക് കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം.
ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. തെലുഗു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിദാമ വയം സമ്യം കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി. തെലുഗു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തെലുഗു. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിദാമ വയം സമ്യക് കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാപ്രതി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിദാമ വയം സമയകർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിദാമ വയം സമ്യ കർത്താരം പുരുഷർഷഭ ആത്മനഞ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിദാമ വയം സമ്യക് കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വിദാമ വയം സമ്യക് കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ പ്രഭുജി. സോറി. കുഴപ്പമില്ല സാർ. അത് ഒന്നുകൂടി ചൊല്ലിയ കുഴപ്പമൊന്നുമില്ല. എന്താ ഭാഗവത ശ്ലോകല്ലേ. ഓക്കെ. ഹരേ കൃഷ്ണ. ഓക്കെ. ഭാരതീയമ്മ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ന വിദാമ വയം സമ്യക് കർത്താരം പുരുഷർഷഭ ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ച യത്കൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഓക്കെ. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവം. നാ അരുത് വിദാമ അറിയുക വയം ഞാൻ സമ്യക് പരിപൂർണമായി കർത്താരം നിർമ്മാതാവ് പുരുഷ ഋഷഭ അല്ലയോ മനുഷ്യജീവികളിൽ ശ്രേഷ്ഠനായവനെ ആത്മനഹ എന്റെ ച പരസ്യ മറ്റുള്ളവരുടെ അഭി ഗോത്രം കുടുംബചരിത്രം നാമ പേര് ച യത്കൃതം ഏത് ആരാൽ നിർമ്മിക്കപ്പെട്ടത്. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സാംസ്കൃത. പെൺകുട്ടി പറഞ്ഞു, അല്ലയോ മനുഷ്യജീവികളിൽ ശ്രേഷ്ഠനായവനെ. ഫോണിലായതുകൊണ്ട് കുറച്ച് പെൺകുട്ടി പറഞ്ഞു, അല്ലയോ മനുഷ്യജീവികളിൽ ശ്രേഷ്ഠനായവനെ, ആരാണ് എനിക്ക് ജന്മം നൽകിയത് എന്ന് എനിക്കറിയില്ല. അതേപ്പറ്റി നിങ്ങളോട് കൃത്യമായി പറയാൻ എനിക്ക് കഴിയില്ല. എന്റെ കൂടെയുള്ളവരുടെ പേരുകളും യഥാർത്ഥ വിവരങ്ങളും എനിക്ക് അറിവില്ല. ജീവസത്തയ്ക്ക് അവന്റെ ഉത്ഭവസ്ഥാനം അജ്ഞാതമാണ്. ഈ ഭൗതിക ലോകം എന്തിനാണ് സൃഷ്ടിക്കപ്പെട്ടതെന്നും മറ്റുള്ളവർ എന്തിനാണ് ഈ ഭൗതിക ലോകത്തിൽ പ്രവൃത്തി ചെയ്യുന്നതെന്നും ഈ പ്രപഞ്ചത്തിന്റെ ആത്യന്തിക സ്രോതസ് എന്താണെന്നും അവർക്കറിയില്ല. ആർക്കും ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അറിയില്ല. ഇതിനെയാണ് അജ്ഞത എന്ന് വിളിക്കുന്നത്. ആധുനിക ശാസ്ത്രകാരന്മാർ ഗവേഷണങ്ങളിലൂടെ പല രാസസങ്കലനങ്ങളും കോശ സംയോജനങ്ങളും കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും വാസ്തവത്തിൽ ഈ ഭൗതിക ലോകത്തിലെ ജീവന്റെ ഉൽപ്പത്തിയുടെ യഥാർത്ഥ ഉറവിടം ആർക്കും അറിയില്ല. ബ്രഹ്മജിജ്ഞാസ എന്ന പദാവിഷ്കാരം ഈ ഭൗതിക ലോകത്തിലെ
നമ്മുടെ അസ്തിത്വത്തിന്റെ യഥാർത്ഥ പ്രഭവം ഏതെന്നറിയാനുള്ള ജിജ്ഞാസയെ സൂചിപ്പിക്കും. നമ്മൾ എവിടെ നിന്ന് വന്നുവെന്നും നിലനിൽപ്പിന് വേണ്ടി എന്തിനാണ് കഠിനമായി സമരം ചെയ്യുന്നതെന്നും നമ്മൾ എങ്ങോട്ട് പോകുമെന്നും ഒരു തത്വചിന്തകനും ശാസ്ത്രജ്ഞനും രാഷ്ട്രീയക്കാരനും അറിയില്ല. നമ്മളെല്ലാവരും ഇവിടെ ഉണ്ടായിരിക്കുന്നത് യാദൃശികമായാണെന്നും ഈ ശരീരങ്ങൾ ഇല്ലാതാകുന്നതോടുകൂടി നമ്മുടെ നാടകീയ കർമ്മങ്ങളും അവസാനിക്കുമെന്നും നാം പൂജ്യമായി തീരുമെന്നും ജനങ്ങൾ പൊതുവെ കരുതുന്നു. അത്തരം ശാസ്ത്രജ്ഞരും തത്വചിന്തകരും നിർവ്യക്തിഗതവാദികളും ശൂന്യവാദികളുമാണ് ഈ ശ്ലോകത്തിൽ പെൺകുട്ടി ജീവസത്തയുടെ യഥാർത്ഥ അവസ്ഥ പ്രകടിപ്പിക്കുന്നു. അവൾക്ക് പുരഞ്ജനോട് അവളുടെ പിതാവിന്റെ പേര് പറയാൻ കഴിയുന്നില്ല. കാരണം അവൾ എവിടെ നിന്നാണ് വന്നതെന്ന് അവൾക്കറിയില്ല. അവൾ എന്തിനാണ് ആ സ്ഥലത്ത് വന്നതെന്നും അവൾക്കറിയില്ല. അതേക്കുറിച്ചൊന്നും തനിക്കൊരറിവുമില്ലെന്ന് അവൾ തുറന്നു പറയുന്നു. ഭൗതിക ലോകത്തിലെ ജീവസത്തയുടെ അവസ്ഥ ഇതാണ്. ധാരാളം ശാസ്ത്രജ്ഞന്മാരും തത്വചിന്തകന്മാരും വലിയ നേതാക്കളുമാരും ഉണ്ടെങ്കിലും തങ്ങളുടെ ആവിർഭാവം എവിടെ നിന്നാണെന്നും ഈ ഭൗതിക ലോകത്തിൽ പദവി എന്താണെന്നും ഈ ഭൗതിക ലോകത്തിൽ പദവി എന്നും സന്തോഷമെന്നും പറയപ്പെടുന്നവ നേടാൻ വേണ്ടി ഈ ഭൗതിക ലോകത്തിൽ പദവി എന്നും സന്തോഷമെന്നും പറയപ്പെടുന്നവ നേടാൻ വേണ്ടി തങ്ങൾ എന്തിനാണ് തിരക്ക് കൂട്ടുന്നതെന്നും അവർക്കറിയില്ല. ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് ജീവിക്കാൻ സുഖകരമായ ധാരാളം സൗകര്യങ്ങളുണ്ട്. പക്ഷെ ഈ ലോകം നമുക്ക് വേണ്ടി വാസയോഗ്യമാക്കിയതും എല്ലാം കൃത്യമായി ക്രമീകരിച്ചതും ആരാണെന്ന് വിഡ്ഢികളായതിനാൽ നമ്മൾ അന്വേഷിക്കാറില്ല. എല്ലാം ക്രമമായി നടക്കുന്നു. പക്ഷേ തങ്ങൾ യാദൃശികമായി ഉൽപ്പാദിപ്പിക്കപ്പെട്ടവരാണെന്നും മരണാനന്തരം വെറും പൂജ്യമായി തീരുമെന്നും ജനങ്ങൾ വിഡ്ഢിത്തത്തിൽ വിചാരിക്കുന്നു. വാസയോഗ്യമായ ഈ മനോഹര സ്ഥലം യാന്ത്രികമായി നിലനിൽക്കുമെന്നും അവർ കരുതുന്നു. ശ്രീല പ്രഭുപാദ് കീ ജയ്. അടുത്തൊരു ശ്ലോകം നമുക്ക് നോക്കാം. 34-ാമത്തെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇഹാദ്യാസന്തമാത്മാനം വിദാമാന തദാ പരം യേനേയം നിർമ്മിതാ വീരാ പുരീ ശരണമാത്മനഃ. ഇഹാദ്യാസന്തമാത്മാനം വിദാമാന തദാ പരം യേനേയം നിർമ്മിതാ വീരാ പുരീ ശരണമാത്മനഃ. ഹരേ കൃഷ്ണ. കൈ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ചില താല്പര്യം ചൊല്ലാം. നിഷ മാതാജി ചൊല്ലിക്കൊള്ളു. നിഷ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ശ്ലോകം ചൊല്ലുന്നുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇഹാദ്യ സ്വന്തമാത്മാനം വിദാമാനതപരം ഏനേയം നിർമ്മിതാ വീര പുരിശരണമാത്മനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇഹാദ്യ സന്തമാത്മാനം വിദാമാന തദപരം ഏനേയം നിർമ്മിതാ വീരാ പുരീ ശരണമാത്മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, വേറെ എന്തെങ്കിലും നമുക്ക് ദിവ്യർത്തനം നോക്കാം. ഇഹ ഇവിടെ ആദ്യ. ഓക്കെ, രഞ്ജനി മാതാജി ചൊല്ലുന്നുണ്ടോ? ശരി. ഓക്കെ, ചൊല്ലിക്കോളും മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഇഹാദ്യ സന്തമാത്മാനം വിദാമന തതഃപരം ഏനേയം നിർമ്മിതാ വീര പുരീ ശരണമാത്മനഃ. ഓം തത്സത്. ഇഹ ഇവിടെ ആദ്യ ഇന്ന് സ്വന്തം നിലനിൽക്കുന്ന ആത്മാനം ജീവസത്തകൾ വിദാമ അത്രയുമേ ഞങ്ങൾക്കറിയൂ. ന അല്ല, തതഃ പരം അതിലുപരി, ഏന ആരാൽ, യം ഇത്, നിർമ്മിത സൃഷ്ടിക്കപ്പെട്ടു, വീര അല്ലയോ മഹാധീര, പുരി നഗരം, ശരണം വിശ്രമസ്ഥാനം, ആത്മനഃ ജീവാത്മാക്കളുടെ. വിവർത്തനം ഭാവാർത്ഥം നിസ്ഭക്തിദാന്ത സ്വാമി ശ്രീപ്രഭുപാദ്. അല്ലയോ മഹാധീര, ഞങ്ങൾ ഇവിടെ നിലനിൽക്കുന്നു എന്നു മാത്രമേ ഞങ്ങൾക്കറിയൂ. ഇനി എന്തു സംഭവിക്കുമെന്ന് ഞങ്ങൾക്കറിയില്ല. തീർച്ചയായും ഞങ്ങൾ അത്രയ്ക്ക് വിഡ്ഢികളായതിനാൽ ഞങ്ങളുടെ വാസത്തിന് ഈ മനോഹരമായ സ്ഥലം ആര് സൃഷ്ടിച്ചതാണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. കൃഷ്ണാബോധത്തിന്റെ ഈ അഭാവത്തെയാണ് അജ്ഞത എന്ന് വിളിക്കുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ 5.5.5 ഇതിനെ പരാഭവസ്താവത് അബോധ ജാതഃ എന്ന് വിളിക്കുന്നു. എല്ലാവരും അജ്ഞരായാണ് ജനിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഈ ഭൗതിക ലോകത്തിൽ ജനിക്കുന്നത് അജ്ഞാനികളായാണെന്ന് ഭാഗവതം പറയുന്നു. നമ്മുടെ അജ്ഞത നിമിത്തം നമുക്ക് ദേശീയത, പരോപകാര തൽപരത, അന്തർദേശീയത, ശാസ്ത്രം, തത്വശാസ്ത്രം മുതലായ പലതും സൃഷ്ടിക്കാം. ഇവയുടെ എല്ലാം പിന്നിലെ അടിസ്ഥാന തത്വം അജ്ഞതയാണ്. സർവ്വതിന്റെയും അടിസ്ഥാന തത്വം അജ്ഞതയാണെങ്കിൽ ഈ ജ്ഞാന മുന്നേറ്റങ്ങളുടെ എല്ലാം മൂല്യം എന്താണ്? ഒരുവൻ കൃഷ്ണാബോധത്തിലേക്ക് വരാത്ത പക്ഷം അവന്റെ പ്രവൃത്തികളെല്ലാം പരാജയപ്പെടും. അജ്ഞതയെ നശിപ്പിക്കുക എന്നതാണ് മനുഷ്യ ജീവിതത്തിന്റെ വിശേഷാൽ ഉദ്ദേശം. പക്ഷെ അജ്ഞതയെ എങ്ങനെ ഇല്ലാതാക്കുമെന്ന് തിട്ടമില്ലാതെ ജനങ്ങൾ പല പദ്ധതികളും കാര്യങ്ങളും ആസൂത്രണം ചെയ്യും. മരണാനന്തരം എങ്ങനെ തന്നെയായാലും ഇവയെല്ലാം ഇല്ലാതാകുന്നു. ചില പ്രഭുപാദിക്ക് നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ. അഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം. ശ്രീചൈതന്യേശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गुरु प्रेमानंदे हरि हरि। हरे कृष्ण. ഓക്കെ, നാരദമുനി പരീക്ഷിത് രാജാവിന് ഒരു പുതിയ കഥ പറഞ്ഞു കൊടുക്കുന്നതാണ് അല്ലെ. ഒരു രാജാവിന്റെ കഥ. അപ്പൊ ആരാണ് ഈ രാജാവ്? പുരഞ്ജനൻ എന്നുള്ള രാജാവ് ആരാണ് എന്നാണ് പറയുന്നത് നേരത്തെയുള്ള ഭാഗങ്ങളിൽ പഠിച്ചത്. ആരാണ്? തന്നെയാണ് രാജ. ആ,
ഇന്ദ്രിയ എന്താണെന്ന് പറയാ ഭൗതിക ആസ്വാദനത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഈ ശരീരത്തെയാണ് ഒരു രാജാവായിട്ട് ഇവിടെ പറയുന്നത് അല്ലെ. ഒരു രാജാവായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ഒരു നാരദമുനി ഒരു കഥ പറയുന്നതാണ് അല്ലെ. അപ്പൊ ഈ കഥയില് ഈ ഭൗതിക ശരീരമുള്ള എല്ലാവരെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് നാരദമുനി ഇങ്ങനെ ഒരു കഥാപാത്രത്തെ പറയുന്നത് അല്ലെ. അപ്പോ അതുപോലെ തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ വിവരിക്കുന്ന ഭാഗങ്ങളാണിത്. നമുക്കത് നോക്കാം. 33 നേരത്തെയുള്ള ഭാഗങ്ങളിൽ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോവാം. അപ്പൊ നേരത്തെ ഉള്ള ശ്ലോകങ്ങളിൽ നാരദമുനി പറയുന്നതാണ് അല്ലെ. നാരദം തുടർന്നു, എന്റെ പ്രിയപ്പെട്ട രാജാവേ, പുരഞ്ജനൻ ആ പെൺകുട്ടിയാൽ അത്രമേൽ ആകർഷിക്കപ്പെടുമ്പോൾ അവളെ സ്പർശിക്കുവാനും ആസ്വദിക്കുവാനും അക്ഷമനാവുകയും ചെയ്തപ്പോൾ അവളും അവനിൽ ആകർഷനാവുകയും പുഞ്ചിരിയോടെ അവന്റെ വാക്കുകൾ അംഗീകരിക്കുകയും ചെയ്തു. ഈ സമയത്തിനുള്ളിൽ അവൾ നിശ്ചയമായും രാജാവിനാൽ ആകർഷിക്കപ്പെട്ടു കഴിഞ്ഞിരുന്നു. പ്രഭുപാദരന്റെ ഭാവാർത്ഥം പറഞ്ഞു, പുരുഷൻ സ്ത്രീയോട് അതിര് വിട്ടു പെരുമാറുകയും പ്രേമാഭ്യർത്ഥന നടത്തുകയും ചെയ്യുമ്പോൾ സ്ത്രീയും പുരുഷനോട് ആകർഷണമുള്ളവളായി തീരുമെന്ന് ഈ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ കഴിയും. ശ്രീമദ് ഭാഗവതം 5:5-8 ഇങ്ങനെ വിവരിക്കപ്പെട്ടിരുന്നു. പുംസാ സ്ത്രീയാം ഇതിനീ ഭാവം ഏതം. ലൈംഗിക ജീവിതത്തിന്റെ തലത്തിലാണ് ആകർഷണത്തിന്റെ ഉത്ഭവം. അപ്രകാരം ഭൗതിക പ്രവൃത്തിയുടെ തലമാണ് ലൈംഗിക പ്രചോദനം. ഈ ബദ്ധജീവിതമാണ് ഭൗതികമായ ഇന്ദ്രിയാസ്വാദനത്തിന്റെ തലമാണ് ആധ്യാത്മിക ജീവിതത്തിന്റെ വിസ്മൃതിക്കുള്ള നിദാനം. ഈ വിധത്തിൽ ഒരു ജീവാത്മാവിന്റെ യഥാർത്ഥ കൃഷ്ണാബോധം മറക്കപ്പെടുകയോ അല്ലെങ്കിൽ ഭൗതികാവബോധത്തിലേക്ക് പരിണമിക്കപ്പെടുകയോ ചെയ്യും. പ്രകാരം ഒരുവൻ ഇന്ദ്രിയ സംതൃപ്തനത്തിന്റെ വ്യാപാരത്തിൽ മുഴുകുന്നു. അപ്പൊ ഇന്ദ്രിയ ആസ്വാദന പ്രവണതയെ കുറിച്ചിട്ടാണ് പറയുന്നത് അല്ലെ. അതിനിവിടെ ഒരു സ്ത്രീയായിട്ട് പറഞ്ഞിരിക്കുന്നു അല്ലെ. നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ അതിന്റെ ഭാഗമായിട്ട് വീണ്ടും വിവരിക്കുന്നത് നോക്കാം. 33-ാമത്തെ ശ്ലോകം പറയുന്നു, പെൺകുട്ടി പറഞ്ഞു, അല്ലയോ മനുഷ്യജീവികളിൽ ശ്രേഷ്ഠനായവനെ, ആരാണ് എനിക്ക് ജന്മം നൽകിയതെന്ന് എനിക്കറിയില്ല. അതേപ്പറ്റി നിങ്ങളോട് കൃത്യമായി പറയാൻ എനിക്ക് കഴിവില്ല. എന്റെ കൂടെയുള്ളവരുടെ പേരുകളും യഥാർത്ഥ വിവരങ്ങളും എനിക്കറിയില്ല. ഇപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അല്ലെ, ഇന്ദ്രിയ ആസ്വാദനത്തിനായിട്ട് ആഗ്രഹിക്കുന്നു അല്ലെ. അതിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. ജീവസത്തയ്ക്ക് അവന്റെ ഉത്ഭവസ്ഥാനം അജ്ഞാതമാണ്. ഈ ഭൗതിക ലോകം എന്തിനാണ് സൃഷ്ടിക്കപ്പെട്ടതെന്നും മറ്റുള്ളവർ എന്തിനാണ് ഈ ഭൗതിക ലോകത്തിൽ പ്രവൃത്തി ചെയ്യുന്നതും ഈ പ്രപഞ്ചത്തിന്റെ ആത്യന്തിക സ്രോതസ് എന്താണെന്നും അവർക്കറിയില്ല. ആർക്കും ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അറിയില്ല. ഇതിനെയാണ് അജ്ഞതയെന്ന് വിളിക്കുന്നത്. ആധുനിക ശാസ്ത്രകാരന്മാർ ഗവേഷണങ്ങളിലൂടെ പല രാസസങ്കലനങ്ങളും കോശ സംയോജനങ്ങളും കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും വാസ്തവത്തിൽ ഈ ഭൗതിക ലോകത്തിന്റെ ജീവന്റെ ഉൽപ്പത്തിയുടെ യഥാർത്ഥ ഉറവിടം ആർക്കും അറിയില്ല. ധാരാളം ശാസ്ത്രജ്ഞന്മാരെ കാണാം അല്ലെ. അവരൊക്കെ പലതരത്തിലുള്ള കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തുന്നുണ്ട് അല്ലെ. എന്നാൽ അവർക്ക് സ്വന്തം ഉത്ഭവത്തെക്കുറിച്ച് ഉറവിടത്തെക്കുറിച്ച് അജ്ഞാതമാണ് അല്ലെ. ഓ, എന്തുകൊണ്ടാണ് നമ്മുടെ ഈ ഭൗതിക ലോകത്തിൽ വന്നിട്ടുള്ളത്, എന്തുകൊണ്ടാണ് നമ്മുടെ ഇവിടെ ഇങ്ങനെ കഷ്ടതകൾ അനുഭവിക്കുന്നത് അല്ലെ, ഇതിനെക്കുറിച്ചിട്ടൊന്നും അവർക്ക് ശരിയായ ജ്ഞാനമില്ല. അവർക്ക് മറ്റുള്ള ഭൗതികമായിട്ടുള്ള ജ്ഞാനങ്ങൾ കാണാം. വലിയ പണ്ഡിതന്മാരായാലും ശാസ്ത്രജ്ഞന്മാരായാലും അങ്ങനെയുള്ളവരൊക്കെ പലതരത്തിലുള്ള കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തുന്നു. എന്നാൽ തങ്ങൾ എന്തുകൊണ്ട് ഈ ഭൗതിക ലോകത്തിൽ വന്നു അല്ലെ, എന്താണ് നമ്മുടെ ലക്ഷ്യം, യഥാർത്ഥ ലക്ഷ്യം എന്താണ്, ഇതിനെക്കുറിച്ചൊക്കെ അജ്ഞരാണ്. അവർക്ക് ആത്മാവാണെന്നുള്ള ഒരു ധാരണ പോലും. അതുകൊണ്ടാണ് ധാരാളം പറഞ്ഞു വലിയ സീനിയർ ആയിട്ടുള്ള വൈഷ്ണവരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അവര് വലിയ വലിയ എന്താ പറയാ ശാസ്ത്രജ്ഞന്മാരൊക്കെ ഇങ്ങനെയുള്ള പല പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ട് അവസാനം പരാജയപ്പെടുമ്പോഴൊക്കെ അവര് ആത്മഹത്യയൊക്കെ ചെയ്യുന്നു എന്ന് പറയും. അങ്ങനെയുള്ള ധാരാളം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവര് പല വലിയ വലിയ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തുന്നു. എന്നാൽ തങ്ങൾ ആരാണ് അല്ലെ, ഈ ശരീരമാണെന്നുള്ള ധാരണയിലാണ്. അതുകൊണ്ടാണ് ആ ശരീരത്തിനെ അവരെ ഇല്ലാതാക്കുന്നത് അല്ലെ. ആത്മാവാണെന്നുള്ള ആ ഒരു തിരിച്ചറിവ് പോലും അവർക്കില്ല. അങ്ങനെയുള്ള ആൾക്കാർ ഉണ്ടാവും അല്ലെ. ശാസ്ത്രജ്ഞന്മാരിലും അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്, നല്ല ആൾക്കാർ.
എന്നാൽ പലരും അജ്ഞരാണ്. അവർ മറ്റുള്ള പല കണ്ടുപിടുത്തങ്ങളും നടത്തുന്നു. എന്നാൽ തങ്ങളെക്കുറിച്ച് അവർ അജ്ഞരാണ്. തങ്ങൾ ആത്മാവാണ് എന്നുള്ള കാര്യം അവർ മറന്നു. അല്ലെ? അതുകൊണ്ടാണ് ശരീരം ഇല്ലാതാക്കുന്നത്. ശരീരം ഇല്ലാതായാല് എല്ലാം ഇല്ലാതായില്ല. അപ്പൊ അതുപോലെ തന്നെ ജീവന്റെ യഥാർത്ഥ ഉത്ഭവത്തെക്കുറിച്ച്, ഉത്പത്തിയെക്കുറിച്ച് അജ്ഞരാണെന്ന് പ്രഭുപാദിക്കുന്നു. അവർക്കറിയില്ല എന്ന്. അല്ലെ? പലതരത്തിലുള്ള കണ്ടുപിടുത്തങ്ങൾ നടത്താനായിട്ട് ശ്രമിക്കും. ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവം തന്നെ അവര് ഉൽപ്പത്തിയെ സൃഷ്ടിക്കുവാനായിട്ട്, പുനഃസൃഷ്ടിക്കുവാനായിട്ട് അവര് വലിയ കോടികൾ ചെലവിട്ടുകൊണ്ട് അത് വീണ്ടും ഉണ്ടാക്കുവാനായിട്ട് ശ്രമിക്കുന്നു. വലിയ തുരങ്കങ്ങളൊക്കെ നിർമ്മിച്ചിട്ട് അതിൽ വലിയ സ്ഫോടനങ്ങളൊക്കെ നടത്തിക്കൊണ്ട്, അല്ലെ? എന്നാൽ അതൊക്കെ എത്രയോ കോടികൾ ഇങ്ങനെ വെറുതെ പാഴാക്കളയും, അല്ലെ? ഇത് ഒരിക്കലും ഉണ്ടാക്കാനായിട്ട് അവർക്ക് വീണ്ടും പുനഃസൃഷ്ടിക്കുവാനായിട്ട് ഒരിക്കലും സാധിക്കുന്നതല്ല, അല്ലെ? എന്തുകൊണ്ടാണ്? ഇതൊക്കെ ഭഗവാന്റെ നിയന്ത്രണത്തിന് കീഴിൽ നടന്നിട്ടുള്ളതാണ്, അല്ലെ? ഭഗവാന്റെ ശക്തി അതൊന്നുകൊണ്ട് മാത്രം നടന്നിട്ടുള്ള, വേറെ ബദ്ധജീവാത്മാവിന് ഒരിക്കലും സാധിക്കുന്നതല്ല ഇതൊന്നും. ബ്രഹ്മാവ് പോലും പറയുന്നു ഭഗവാന്റെ ശക്തി അതൊന്നുകൊണ്ട്, ഭഗവാന്റെ നിർദ്ദേശം അതൊന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് സൃഷ്ടി ചെയ്യാനായിട്ട്. സാധാരണ ബദ്ധജീവാത്മാക്കളുടെ കാര്യം പറയേണ്ടതായിട്ടില്ല. ഈ ഭൗതിക ലോകത്തിൽ ജീവന്റെ ഉൽപ്പത്തിയുടെ യഥാർത്ഥ ഉറവിടം ആർക്കും അറിയില്ല. ബ്രഹ്മജിജ്ഞാസ എന്ന പദാവിഷ്കാരം ഈ ഭൗതിക ലോകത്തിലെ നമ്മുടെ അസ്തിത്വത്തിന്റെ യഥാർത്ഥ പ്രഭവം ഏതെന്നറിയാനുള്ള ജിജ്ഞാസയെ സൂചിപ്പിക്കും. നേരത്തെ പഠിച്ചു, അതോ ബ്രഹ്മജിജ്ഞാസ, അല്ലെ? ഓ, നമ്മൾ ആരാണ്, അല്ലെ? ഭഗവാൻ ആരാണ്, അല്ലെ? നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇതൊക്കെ അറിയുന്നതാണ് യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനം, അല്ലെ? യഥാർത്ഥ പ്രഭവം ഏതെന്നറിയാൻ, നമ്മുടെ അസ്തിത്വത്തിന്റെ യഥാർത്ഥ പ്രഭവം ഏതെന്നറിയാനുള്ള ജിജ്ഞാസയെ സൂചിപ്പിക്കുന്നു. നമ്മൾ എവിടെ നിന്ന് വന്നുവെന്നും നിലനിൽപ്പിന് വേണ്ടി എന്തിനാണ് കഠിനമായി സമരം ചെയ്യുന്നത്, നമ്മൾ എങ്ങോട്ട് പോകുമെന്നും ഒരു തത്വചിന്തകനും ശാസ്ത്രജ്ഞനും രാഷ്ട്രീയക്കാരനും അറിയില്ല. നമ്മളെല്ലാവരും ഇവിടെ ഉണ്ടായിരിക്കുന്നത് യാദൃശികമാണെന്നും ഈ ശരീരങ്ങൾ ഇല്ലാതാവുന്നതോടുകൂടി നമ്മുടെ നാടകീയ കർമ്മങ്ങളും അവസാനിക്കുമെന്നും നാം പൂജ്യമായി തീരുമെന്നും ജനങ്ങൾ പൊതുവെ എല്ലാവരുടെയും ധാരണ ഇങ്ങനെയാണ്, അല്ലെ? രാഷ്ട്രീയക്കാർ, പ്രഭുപാദരെ എല്ലാവരെ കുറിച്ചും പറയുന്നു. പല വിഭാഗങ്ങളിലുള്ളവരും, അല്ലെ? രാഷ്ട്രീയക്കാരായാലും തത്വചിന്തകരായാലും ശാസ്ത്രജ്ഞരും ഇവരൊക്കെ ലോകത്തിലുള്ള ധാരാളം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു, അല്ലെ? മറ്റുള്ള അന്യഗ്രഹങ്ങളിലുള്ള കാര്യങ്ങൾ വരെ ചർച്ച ചെയ്യുന്നു, അല്ലെ? എന്നാൽ തങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിൽ ഇങ്ങനെ കഷ്ടതകൾ അനുഭവിക്കുന്നത്, അല്ലെ? അതിനെക്കുറിച്ചൊന്നും അവർക്ക് ഒരു അറിവുമില്ല. അതുപോലെ തന്നെ യാദൃശികമായിട്ടാണ് നമുക്ക് ഈ ശരീരങ്ങളൊക്കെ ലഭിക്കുന്നത്. ഈ ശരീരം ഇല്ലാതാവുന്നത് കൂടിയിട്ട് എല്ലാം ഇല്ലാതായിത്തീരുമെന്നാണ് അവര് കരുതുന്നത്, അല്ലെ? യാദൃശികമായിട്ടല്ല, അല്ലെ? ഇതൊക്കെ നമ്മുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ചിട്ടാണ് നമുക്ക് ഓരോരോ ശരീരങ്ങള് നൽകിയിരിക്കുന്നത്, അല്ലെ? ശ്രേഷ്ഠമായിട്ടുള്ള ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത് എന്തിനാണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും, അല്ലെ? പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കാനും ആ പരമദിവ്യാത്മ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തിട്ട് തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് പോകാനുമാണ്, അല്ലെ? അതിനു പകരം വലിയ വലിയ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്താനായിട്ട് അവിടെ ആ ലാബിൽ അവിടെ ഇരുന്നിട്ട്, അല്ലെ? അല്ലെങ്കിൽ അവിടെ ഇരുന്നിട്ട് ഹൗസിൽ ഇരുന്നിട്ട് ഇതൊക്കെ ചെയ്ത് അവസാനം അതോർത്ത് മരിച്ചിട്ട് പിന്നീട് അതേ ഓഫീസിൽ എന്തെങ്കിലും ഒരു കുറിയോ പല്ലിയോ ഇതൊക്കെ ആയിട്ട് മാറും, അല്ലെ? അതിനായിട്ടുള്ളതല്ല ഈ മനുഷ്യജന്മം, അല്ലെ? പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ടുള്ളതാണ്. അപ്പൊ ഇതിനെ കുറിച്ചിട്ടൊന്നും ആരും അറിയാനായിട്ട് ശ്രമിക്കുന്നുമില്ല, അല്ലെ? അവർക്ക് മറ്റുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ അറിയുന്നതിലാണ് താല്പര്യം, അതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിലാണ് താല്പര്യം എന്ന് പറയും. അപ്പൊ അവര് മറ്റുള്ള ജനങ്ങളെയും വഴിതെറ്റിക്കും, അല്ലെ? രാഷ്ട്രീയക്കാരായാലും മറ്റുള്ളവരൊക്കെ ആയാലും അവരെ പിന്തുടരുന്നവരെയും വഴിതെറ്റിക്കും, അല്ലെ? അവർക്കും ശരിയായ ജ്ഞാനം നേടാനായിട്ടുള്ള വഴികൾ അവരെ നൽകുന്നില്ല. അത്തരം ശാസ്ത്രജ്ഞന്മാരും തത്വചിന്തകരും നിർവ്യക്തികവാദികളും ശൂന്യവാദികളുമാണ് ഈ ശ്ലോകത്തിൽ പെൺകുട്ടി ജീവസത്തിന്റെ യഥാർത്ഥ അവസ്ഥ പ്രകടിപ്പിക്കുന്നു. അപ്പോ പെൺകുട്ടി പറയുന്നത്, എനിക്ക് ഒന്നിനെ കുറിച്ചിട്ടും യാതൊരു അറിവില്ല, അല്ലെ? എന്റെ മാതാപിതാക്കളെ കുറിച്ചിട്ടും എന്റെ
ഉൽപ്പത്തെ കുറിച്ചിട്ടും യാതൊരു അറിവുമില്ല എന്ന് പ്രഭുപാദർ പറയുന്നു. ഇത്തരം ആൾക്കാർ, ജനങ്ങള് ഈ പെൺകുട്ടി പറയുന്ന അവസ്ഥയിലാണ് ഉള്ളത് എന്ന് പറയുന്നു. അവർക്ക് എങ്ങനെയാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്നിട്ടുള്ളത്, എന്ത് കാരണം കൊണ്ടാണ് അല്ലെ, എന്തുകൊണ്ടാണ് നമ്മൾ കഷ്ടപ്പെടുന്നത് അല്ലെ, എങ്ങനെയാണ് ഇതിൽ നിന്ന് മോചനം, ഇതിനെക്കുറിച്ചിട്ടൊന്നും അവർക്ക് ഒരു ധാരണയുമില്ല. അവർ അജ്ഞരാണ്. കാരണം അവൾ എവിടെ നിന്നാണ് വന്നതെന്ന് അവൾക്കറിയില്ല. അവൾ എന്തിനാണ് ആ സ്ഥലത്ത് വന്നതെന്നും അറിയില്ല. അതേക്കുറിച്ചൊന്നും തനിക്ക് ഒരു അറിവുമില്ലെന്ന് അവൾ തുറന്നു പറയുന്നു. ഭൗതിക ലോകത്തിലെ ജീവസത്തയുടെ അവസ്ഥ ഇതാണ്. ധാരാളം ശാസ്ത്രജ്ഞന്മാരും തത്വചിന്തകന്മാരും വലിയ നേതാക്കന്മാരും ഉണ്ടെങ്കിലും തങ്ങളുടെ ആവിർഭാവം എവിടെ നിന്നാണെന്നും ഈ ഭൗതിക ലോകത്തിന്റെ പദവി എന്തെന്നും സന്തോഷമെന്നും പറയപ്പെടുന്നവ നേടാൻ വേണ്ടി തങ്ങൾ എന്തിനാണ് തിരക്ക് കൂട്ടുന്നതെന്നും അവർക്കറിയില്ല. ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് ജീവിക്കാൻ സുഖകരമായ ധാരാളം സൗകര്യങ്ങളുണ്ട്. പക്ഷേ ഈ ലോകം നമുക്ക് വേണ്ടി വാസയോഗ്യമാക്കിയതും എല്ലാം ഹൃദ്യമായി ക്രമീകരിച്ചതും ആരാണെന്ന് വിഡ്ഢികളായതിനാൽ നമ്മൾ അന്വേഷിക്കാറില്ല. എല്ലാം ക്രമമായി നടക്കുന്നു. പക്ഷേ തങ്ങൾ യാദൃശികമായി ഉൽപ്പാദിപ്പിക്കപ്പെട്ടവരാണെന്നും മരണാനന്തരം വെറും പൂജ്യമായി തീരുമെന്നും ജനങ്ങൾ വിഡ്ഢിത്തത്തിൽ വിചാരിക്കുന്നു. വാസയോഗ്യമായ ഈ മനോഹര സ്ഥലം യാന്ത്രികമായി നിലനിൽക്കുമെന്നും അവർ കരുതുന്നു. അവര് ഈ ഭൗതിക ലോകത്തിലെ എല്ലാ സൗകര്യങ്ങളും ആസ്വദിച്ചുകൊണ്ട് അവര് ജീവിക്കുന്നു അല്ലെ. അത് ഈ ശരീരം തീർന്നതിനോടെ എല്ലാം തീർന്നു എന്ന് അവര് കണക്കാക്കുന്നു. അപ്പൊ ഇതിന്റെ ഉത്ഭവത്തെ കുറിച്ചിട്ടോ ഇതാരാണ് ഇങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നതോ എന്നതിനെ കുറിച്ചോ ഒന്നും അവർക്ക് യാതൊരു ധാരണയുമില്ല എന്ന് പറയും. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ग्रंथराज श्रीमद् भागवतम की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंद हरे हरे कृष्ण. ഇന്ന് അപര ഏകാദശിയാണ്. അതിന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ട് ഞാൻ വായിച്ചിട്ട് നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം. ഏകദേശം സാധാരണ പോലെ തന്നെയാണ്. സൂര്യോദയം മുതൽ 10:19 വരെ ബ്രേക്കിംഗ് ടൈം കേട്ടോ. ഓക്കെ, അപര ഏകാദശി വൈശാഖ മാസത്തില് അഥവാ മാധവ മാസത്തിൽ മെയ് ജൂൺ മാസങ്ങൾ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ്. ഇത് വൈശാഖ മാസം അല്ലെ, വളരെ വിശേഷപ്പെട്ട ഒരു മാസമാണ്. അതായത് വരുന്ന ഏകാദശിയാണ് അപര ഏകാദശി. ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണനും യുധിഷ്ഠിര മഹാരാജാവും തമ്മിലുള്ള സംഭാഷണത്തിൽ ഇങ്ങനെ വിവരിച്ചിരിക്കുന്നു. ഒരിക്കൽ മഹാരാജാവ് യുധിഷ്ഠിരൻ ശ്രീകൃഷ്ണ ഭഗവാനോട് ഇപ്രകാരം ആരാഞ്ഞു: അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, അല്ലയോ ജനാർദ്ദന, വൈശാഖ മാസത്തിൽ അഥവാ മാധവ മാസത്തിൽ വരുന്ന ഏകാദശിയുടെ നാമം എന്താണെന്നും എന്താണ് അതിന്റെ മഹത്വം എന്നും ദയവായി വിവരിച്ചാൽ. പരമദിവ്യോത്ത പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ മറുപടി പറഞ്ഞു: അല്ലയോ യുധിഷ്ഠിര മഹാരാജൻ, എല്ലാവർക്കും പ്രയോജനകരമായ ഒരു ബുദ്ധിപരമായ ചോദ്യമാണ് അങ്ങ് ഉന്നയിച്ചത്. ഈ ഏകാദശി അപര ഏകാദശി എന്നറിയപ്പെടുന്നു. അല്ലയോ രാജാവ്, ഈ ഏകാദശി അനുഷ്ഠിക്കുന്നവൻ ബൃഹത്തായ അളവിലുള്ള പുണ്യം നേടുകയും സർവ്വ പാപ പ്രതികരണങ്ങളെയും നശിപ്പിക്കുകയും ചെയ്യുന്നു. ഈ അപര ഏകാദശി അനുഷ്ഠിക്കുന്നതിലൂടെ ബ്രഹ്മഹത്യ, ഗോഹത്യ, ഗർഭചിത്രത്തിലൂടെയുള്ള ഭ്രൂണഹത്യ, മറ്റുള്ളവരെ വിമർശിക്കൽ, അവിഹിത ലൈംഗിക ജീവിതം നയിക്കൽ, കള്ളം പറയുക, കള്ളസാക്ഷി പറയുക, മറ്റുള്ളവരോട് വിളക്കുക, പണത്തിനു വേണ്ടി വേദങ്ങൾ പാരായണം ചെയ്യുകയോ പഠിപ്പിക്കുകയോ ചെയ്യുക, അതിൽ സ്വന്തം അഭിപ്രായങ്ങൾ സംയോജിപ്പിക്കുക എന്നിങ്ങനെയുള്ള ഗുരുതരമായ നിരവധി പാവപ്രവൃത്തികൾ നശിപ്പിക്കപ്പെടുന്നു. ഒരു വഞ്ചകനും ഒരു കപട ജ്യോതിഷിയും വഞ്ചകനായ വൈദ്യനും കള്ളസാക്ഷ്യം നൽകുന്നവരെ പോലെ പാപികളാണ്. ഇത്തരത്തിലുള്ള എല്ലാ പാവപ്രവർത്തനങ്ങളും അപര ഏകാദശി അനുഷ്ഠിക്കുന്നതിലൂടെ പൂർണ്ണമായും ഇല്ലാതാക്കും. തന്റെ തൊഴിൽ ഉപേക്ഷിച്ച് യുദ്ധക്കളത്തിൽ നിന്നും പലായനം ചെയ്യുന്ന ഏതൊരു ക്ഷത്രിയനും തന്റെ നിശ്ചിത കടമകളിൽ നിന്നും താഴെ പതിക്കുമെന്നതും
നരകം പോകുമെന്നതും തീർച്ചയാണ്. അത്തരം ഒരു വ്യക്തി ഈ ഏകാദശി വിശ്വാസത്തോടെ അനുഷ്ഠിച്ചാൽ തീർച്ചയായിട്ടും അവൻ സ്വർഗീയ ഗ്രഹത്തെ പ്രാപിക്കുന്നതാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ തുറന്നു, അല്ലയോ രാജാവേ, ഒരു ശിഷ്യൻ തന്റെ ആത്മീയ ഗുരുവിൽ നിന്നും അറിവ് സ്വീകരിച്ച ശേഷം തന്റെ ആത്മീയ ഗുരുവിനെ നിന്ദിക്കുന്നതിൽ ഏർപ്പെടുന്ന വശം അയാൾ തീർച്ചയായും വലിയ പാപങ്ങൾ ശേഖരിച്ചു കൂട്ടുകയാണ്. അപലപനീയമായ പാപിയായ അത്തരം വ്യക്തിക്ക് അപരാ ഏകാദശി ആചരിക്കുന്നതിലൂടെ പാപഫലങ്ങളിൽ നിന്നും മോചനം നേടാനും പരമോന്നത ലക്ഷ്യ സ്ഥാനം നേടാനും കഴിയും. അല്ലയോ രാജാതിരാജൻ, കാർത്തിക മാസത്തിൽ പുഷ്കരത്തിൽ 3 പ്രാവശ്യം കുളിക്കുന്നതിലൂടെയും ഒരാൾ മകരമാസത്തിൽ സൂര്യൻ ഉത്തരായണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രയാഗിൽ കുളിക്കുന്നതിലൂടെ ലഭിക്കുന്ന പുണ്യഫലം, കാശിയിൽ ഉപവസിച്ച് ശിവരാത്രി വ്രതം പാലിക്കുന്നതിലൂടെയും ഗയയിലെ വിഷ്ണു ഭഗവാന്റെ പാദപത്മങ്ങളിൽ ഉപചാരം അർപ്പിക്കുന്നതിലൂടെയും ഒരാൾ വ്യാഴം സിംഹരാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഗൗതമി നദിയിൽ കുളിക്കുന്നതിലൂടെയും ലഭിക്കുന്ന മംഗളകരമായ ഫലങ്ങൾ, കുംഭമേള സമയത്ത് കേദാർനാഥ് സന്ദർശിക്കുന്നതിലൂടെയും ബദ്രീനാഥിനെ സന്ദർശിച്ച് ആരാധിക്കുന്നതിലൂടെയും സൂര്യഗ്രഹണ സമയത്ത് കുരുക്ഷേത്രത്തിൽ കുളിക്കുന്നതിലൂടെയും ആനകൾ, കുതിരകൾ, പശുക്കൾ, സ്വർണം, ഭൂമി എന്നിവ ദാനം നൽകുന്നതിലൂടെയും ലഭിക്കുന്ന പുണ്യഫലങ്ങൾ എന്നിവയെല്ലാം തന്നെ അപരാ ഏകാദശി വ്രതം പാലിക്കുന്നതിലൂടെ എളുപ്പത്തിൽ ലഭിക്കുന്നു. ഇത് പാപവൃക്ഷത്തെ ഛേദിക്കുന്ന മൂർച്ചയേറിയ കോടാലി പോലെയും പാപപ്രവൃത്തികളാകുന്ന ഇന്ധനത്തെ ഭസ്മീകരിക്കുന്നതായ ആളിക്കത്തുന്ന കാട്ടുതീ പോലെയും പ്രവർത്തിക്കുന്നു. പാപപ്രവർത്തനങ്ങളാൽ ഉത്ഭൂതമാകുന്ന അന്ധകാരത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഉജ്ജ്വലനായ സൂര്യനെ പോലെയാണ്. അതുപോലെ പാവപ്രവൃത്തികളുടെ വനത്തിനുള്ളിലെ ഒരു മാനിന് സിംഹത്തെ എന്നതുപോലെയാണ്. അല്ലയോ രാജാവേ, ഈ അപരാ ഏകാദശി അനുഷ്ഠിക്കുന്നതിലൂടെയും വിഷ്ണുവിനെ തന്റെ ത്രിവിക്രമ രൂപത്തിൽ ആരാധിക്കുന്നതിലൂടെയും ഒരു വ്യക്തി ഭഗവാൻ വിഷ്ണുവിന്റെ സർവമംഗളകരമായ ധാമത്തെ പ്രാപിക്കുന്നു. എല്ലാവരുടെയും നന്മയ്ക്കായി ഞാൻ അങ്ങേക്ക് വിവരിച്ച ഈ ഏകാദശിയുടെ മഹാത്മ്യത്തെ ആരൊക്കെ വായിക്കുകയോ ശ്രവിക്കുകയോ ചെയ്യുന്നുവോ അവർ എല്ലാ പാപപ്രവൃത്തികളിൽ നിന്നും മോചനം നേടുന്നു. അപരാ ഏകാദശിക്ക് ജയ. പ്രഭുപാദ് की जय, गुरुराज की जय, हरे कृष्ण. ഹരേ കൃഷ്ണ. ഇപ്പോ പറ്റുന്നവരൊക്കെ എടുക്കുക. എന്താ പറയുന്നത്? എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കി തീർക്കുന്ന ഏകാദശിയാണ് അല്ലെ. പലതരത്തിലുള്ള മറ്റുള്ളവരെ വിമർശിക്കുക, അല്ലെ, മറ്റുള്ള കളവുകൾ ചെയ്യുക, കള്ളസാക്ഷി പറയുക, അങ്ങനെ ധാരാളം കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെ എല്ലാറ്റിനെയും ഇല്ലാതാക്കുന്നതിന് വേദങ്ങൾ, പണത്തിന് വേണ്ടിയിട്ട് വേദങ്ങൾ പാരായണം ചെയ്യുക, ബ്രഹ്മഹത്യ, ഗോഹത്യ, എല്ലാ പാപങ്ങളും ഇല്ലാതായി തീരും ഏകാദശി എടുക്കുന്നതിലൂടെ. ഹരേ കൃഷ്ണ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ്. ശ്രീല പ്രഭുപാദ് ജയ്, ഗുരുമഹാരാജ് ജയ്, നിതായ ഗുരുകുമാർ ജയ്. 25 Repeat. ഹരേ Credited to your seconded bank account. ഹരേ കൃഷ്ണ. ഓക്കെ, ഇന്നത്തെ ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഉയർത്താം. ഓക്കെ, അദ്ദേഹം കൂടുതലായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടില്ല, കൂടുതൽ നോക്കി വരുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇതിലെ പുരഞ്ജനൻ എന്ന് പറയുന്നത് നമ്മളെ ഈ ഭൗതിക ശരീരം ലഭിച്ചിട്ട്, അല്ലെ, ഈ ഭൗതിക ലോകം ആസ്വദിക്കുവാനായിട്ടുള്ള നമ്മളെ കുറിച്ചിട്ടാണ് പറയുന്നത്, അല്ലെ. മറ്റുള്ള നമ്മുടെ ആഗ്രഹങ്ങളും പ്രവൃത്തികളും ഈ അവസ്ഥയെ കുറിച്ചിട്ട് ആ ഒരു സ്ത്രീയായിട്ടും പറയുന്നു. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. എല്ലാവർക്കും നന്ദി. എന്റെ ബ്രദറിന് വേണ്ടിയിട്ടൊക്കെ, ആത്മാവിന് വേണ്ടിയിട്ടൊക്കെ എല്ലാവരും പ്രാർത്ഥിച്ചു. ഓക്കെ, ഭഗവാൻ ആത്മാവിനെ ഇവിടെ കൂടുതൽ ഇനിയും ഈ ഭൗതിക ലോകത്തില് അങ്ങനെ ബന്ധനത്തിൽപ്പെടുത്താതെ ഭഗവാൻ മോചിപ്പിച്ചു. അപ്പം ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നതിനുള്ള തടസ്സങ്ങളൊക്കെ നേരിടാനായിട്ട് എല്ലാവരും പ്രാർത്ഥിച്ചതിൽ വളരെയധികം സന്തോഷം. ഓക്കെ, ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഓക്കെ, വാഞ്ചകൽപതരൂപശ കൃപാസിന്ധുഭ്യവശ പതിദാനം ഭാവനയ്ക്കയോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അതുകൂടി വൈഷ്ണവൃന്ദിക്ക് ജയ. ശ്രീ പ്രഭുപാദ് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജി മടങ്ങിപ്പോയോ കണ്ണൂരിന്ന്? ഹരേ കൃഷ്ണ. ഞാൻ ഇവിടെ മാംഗ്ലൂർ എത്തി ഇപ്പം. അത് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജി, നമ്മളിപ്പോ എടുക്കണത് 4-ാം സ്കന്ധം 1-ാമത്തെ ഇതാണോ, വോളിയാണോ എടുക്കണത്? രണ്ടാമത്തെ എത്തിയില്ലേ നമ്മള്? രണ്ടാമത്തെയാണല്ലേ പ്രഭു? എനിക്ക് പ്രഭുജി ഭാഗവതം തന്നിട്ടുണ്ടേ. ഓക്കെ ഓക്കെ, രണ്ടാമത്തെ ഭാഗം എത്തി മതി കേട്ടോ. രണ്ടാമത്തേല് ആദ്യത്തില് കുറച്ച് അധ്യായങ്ങളേ ഉള്ളൂ. ബാക്കി ഭാഗങ്ങളൊക്കെ രണ്ടാമത്തെ അധ്യായത്തിലാണ്. ഇവിടെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഹരേ കൃഷ്ണ.
ഇപ്പൊ നമ്മൾ എടുക്കുന്നത് 25-ാമത്തെ അധ്യായമാണ് മാതാജി കേട്ടോ. 25. 25 രണ്ടാം ഭാഗത്തിലാണ് വരിക. ആദ്യത്തെ ഭാഗങ്ങളിൽ 19 അധ്യായം ആദ്യത്തെ ഭാഗങ്ങളുള്ളൂ. 20 മുതലുള്ളതിലൊക്കെ രണ്ടാമത്തെ ബുക്സിലാണുള്ളത് കേട്ടോ. രണ്ടാമത്തെ ബുക്കിലാണുള്ളത്. ഹരേ കൃഷ്ണ. രണ്ടും കാണുമ്പോൾ ഒരുപോലെ എടുക്കിണ്ടാവും. അതിന്റെ സൈഡിൽ എഴുതിയിട്ടുണ്ടാവും, ഫ്രണ്ടിലും ഉണ്ട് കേട്ടോ രണ്ടാം ഭാഗം. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ ക്ലാസ് എടുത്ത് കൊടുക്കാം. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ.